എല്ലാ വണ്ടിപ്രാന്തമാർക്കും വണ്ടിപ്രാന്തികൾക്കും ഡ്രൈവസ്പാർക്ക് മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ കുരുടി ആൻഡ് നമ്മളിപ്പോൾ 2023 ഓട്ടോ എക്സ്പോയിൽ ഒമേഗ സെക്യു മൊബിലിറ്റിയുടെ പവലിയനിലാണുള്ളത്. ആൻഡ് വളരെ സ്പെഷ്യലായിട്ടൊരു ഓട്ടോ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇതിനകത്ത് എന്താണ് എത്ര സ്പെഷ്യാലിറ്റി? പുറകോട്ടൊരു ക്യാബിൻ വന്നേക്കുന്നു, ഒരു ഡോറ് കൊടുത്തേക്കുന്നു, ഇതല്ലാതെ വേറെ എന്ത് സ്പെഷ്യാലിറ്റി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അച്ഛന്മാരെ നിങ്ങൾക്ക് തെറ്റി. ഇതൊരു AC ഓട്ടോയാണ്, യാ ഒരു എയർ കണ്ടീഷൻഡ് ഓട്ടോയാണിത്. സോ ആകെ മൊത്തം വെളിയിൽ നോക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കണ്ട് പരിചിതമായ ഒരു കൺവെൻഷണൽ ഓട്ടോ തന്നെയാണിത്. കാരണം ഫ്രണ്ടിൽ നമുക്ക് എല്ലാവർക്കും പരിചിതമായ ഹെഡ്ലാംസ് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ആ ഒരു ഫ്രണ്ട് ഫാഷ തന്നെയാണ് പോകുന്നത്. സൈഡിലേക്ക് നീങ്ങി കഴിഞ്ഞാൽ ഡ്രൈവർ ക്യാബിലേക്ക് പാസഞ്ചർ ക്യാബിലേക്ക് നമുക്ക് ഡോസ് ലഭിക്കുന്നുണ്ട്. ആൻഡ് മൊത്തത്തിൽ വാഹനം സീൽഡ് ആണ്, എങ്ങും എയർ പോക്കറ്റ്സും കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നിലേക്ക് വരുവാണെങ്കിലും യാ കൺവെൻഷനലായിട്ട് നമ്മൾ കണ്ട് പരിചിതമായ ഒരു ഡിസൈൻ ശൈലിയാണ് പിന്നിലും വന്നിരിക്കുന്നത്. ആൻഡ് വളരെ നൈസായിട്ട് ഈ ടെയിൽ ലാംപ്സ് അവിടെ ഇൻ്റഗ്രേറ്റും ചെയ്തിട്ടുണ്ട്. ദെൻ പുറകിൽ നമുക്ക് ഇതുപോലെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ഒരു ലഗേജ് ക്യാരിങ് ഏരിയ ഉണ്ട്. ആകമൊത്തത്തിൽ ഡിസൈൻ വൈസിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കടന്ന് നോക്കാം. ഇവിടെ ഡോറ് തുറന്നിട്ടുണ്ട്. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ഓട്ടോയിൽ കാണുന്നതിനേക്കാളും ഇച്ചിരി കൂടെ സീൽഡായ ഒരു ഇൻ്റീരിയർ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആൻഡ് റൂഫ് വന്നിട്ട് ഹാർഡ് ടോപ്പ് ആണ്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് AC വെൻസ് ലഭിക്കുന്നുണ്ട്. സീറ്റ്സ് എല്ലാം ഇച്ചിരി കൂടെ കംഫർട്ടബിൾ സീറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. പുറകിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് വരുന്നുണ്ട് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ദെൻ രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ആകെ മൊത്തത്തിലൊരു ക്ലോസ് ക്യാബിനാണ്. ആൻഡ് ഇവിടെ ഒരു ക്യാബിൻ സെപ്പറേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഇത് പാസഞ്ചർ ക്യാബിനും ഇവിടെ നമുക്ക് ഡ്രൈവർ ക്യാബിനും കാണാൻ സാധിക്കും. ഡ്രൈവർ ക്യാബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൺവെൻഷനലായിട്ടുള്ള ഒരു ഓട്ടോയുടെ ഹാൻഡിൽ നമുക്ക് കാണാം. ആൻഡ് ഒരു സെമി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻ്റ് ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. വണ്ടിയുടെ AC സ്വിച്ചുകളും കൺട്രോൾസും ഈ ഒരു ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഒരു ചെറിയ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും ഇവരെ കൊടുത്തിട്ടുണ്ട് ഈ വാഹനത്തിൽ. ദെൻ ഈ ഒരു വാഹനത്തിന് ഡിസൈനും ഇൻറ്റീരിയറും മാറ്റി നിർത്തിയാൽ ഇതൊരു 100% ഇലക്ട്രിക് വാഹനമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആൻഡ് ഇതിൽ വരുന്നത് ഒരു 48 volt PM സിൻക്രണൈസ്ഡ് മോട്ടറാണ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ മാക്സ് പവർ എന്ന് പറയുന്നത് 3 kW, മാക്സ് ടോർക്ക് എന്ന് പറയുന്നത് 8.5 NM ആണ്. സോ ആൻഡ് ഈ ഒരു വാഹനത്തിന് 0 to 25 km/h ക്ലോക്ക് ചെയ്യാൻ വേണ്ടി വരുന്നത് 8.2 seconds ആണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 46 km/h ആണ്. സോ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ ട്രെയിനും പെർഫോമൻസും വരുന്നത്. ദെൻ ഇതിൽ വരുന്ന ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് ഒരു 10.4 kW ലിത്യം അയൺ ബാറ്ററി പാക്കാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഒരു ഒരു സിംഗിൾ ചാർജിൽ 150 km ഈ ഒരു വാഹനം വാഗ്ദാനം ചെയ്യുന്ന റേഞ്ച് എന്ന് പറയുന്നത്. ദെൻ ഈ ഒരു വാഹനത്തിൻ്റെ അളവുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഓവറോൾ ലെങ്ത് എന്ന് പറയുന്നത് 2107 mm ആൻഡ് ഓവറോൾ വിഡ്ത്ത് എന്ന് പറയുന്നത് 1427 mm ആൻഡ് ഓവറോൾ ഹൈറ്റ് എന്ന് പറയുന്നത് 1757 cm ആണ്. ആൻഡ് ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററി ഫുൾ ചാർജ് ആകാൻ എടുക്കുന്ന സമയം 8 hours ആണ്. സോ ഇതാണ് ഒമേഗ സിറ്റി മൊബിലിറ്റിയുടെ AC ഇലക്ട്രിക് ഓട്ടോ ആയ ക്രേസിനെ കുറിച്ചുള്ള ഞങ്ങളുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻസ്. ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ആൻഡ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മലയാളം ഡ്രൈവ് സ്പാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അണ്ടിൽ നെക്സ്റ്റ് ടൈം, ദിസ് ഇസ് കുരുടി സൈനിങ് ഓഫ്.